നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് രാത്രിയാണ് എങ്കിലും ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഡയറക്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റാണ്. എന്ന് വെച്ചാൽ ബ്രാൻഡഡ് കമ്പനീസ് അവരുടെ പ്രോഡക്ട്സ് ആ ഒരേ റേറ്റിൽ ഇവിടെ സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പിംഗ് മാർക്കറ്റാണ്. DFO എന്നാണ് പറയുക, ഡയറക്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ്. വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനീസാണ് കേട്ടോ. ബ്രാൻഡഡ് ആൻഡ് ക്വാളിറ്റി പ്രോഡക്ട്സ് നമുക്ക് കാണാം കേട്ടോ. ഡയറക്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യണം. ഇവിടെ ഉള്ളതൊക്കെ ഇതൊക്കെയാണ്. സ്പോർട്സ് ആൻഡ് ലൈഫ് സ്റ്റൈൽ, ഫുഡ് കോർട്ട് ഉണ്ട്, ഹോം മേക്കർ, പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. ബ്രാൻഡഡ് ഐറ്റംസ് ഡയറക്റ്റ് ഫ്രം ഫാക്ടറീസ് എന്ന് വരുന്ന ബ്രാൻഡഡ്. ഏതൊക്കെയാണ് നമ്മളെ ഏതൊക്കെ ഐറ്റംസ് ഇവിടെ? ഫില ഇവിടെ ഫില എന്ന് പറയുന്ന ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്റ്റ്സാണ്. ഫില ഷൂസ്, ഡ്രസ് മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്. ഫില എന്നാണ് അതിൻ്റെ. പൂമ ബ്രാൻഡഡ് കമ്പനിയാണ്, അറിയാമല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. പൂമയുടെ ലോഗോ ആണിത്. കോൺവേഴ്സ് ഷൂസ്, ബ്രാൻഡഡ് കോൺവേഴ്സ് ഷൂസിൻ്റെ ഷോറൂമാണ്. ഒതൻറ്റിക് ഫാക്ടറി ഔട്ട്ലെറ്റ്. ഞാനിങ്ങനെ പുറത്തുനിന്ന് കാണിക്കാം, കാരണം അകത്തുനിന്നൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവണ്ട, അതുകൊണ്ട് ഷൂസിൻ്റെയാണ് കേട്ടോ ഫാക്ടറി. വെൽക്കം ടു നൈക്കിൻ്റെ കേട്ടോ. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, ബ്രാൻഡഡ് ആയിട്ട് കുറേ സാധനങ്ങളുണ്ട്. നൈക്കിൻ്റെയാണിത്. നൈക്കിൻ്റെ ഷോറൂമിൽ വാൻസ് ഔട്ട്ലെറ്റ് എന്നാണ്. ഓരോ ഷോപ്സ് തന്നെയാണ്, ഷൂസ് അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ്. A6, അഡിഡാസിലെല്ലാം ഇതാണ് ഔട്ട്ലെറ്റ്. എല്ലാ ടൈപ്പ് ഓഫ് സ്പോർട്സ് വെയേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. ഓക്കെ, ഓർണമെൻറ്റ്സ് ഒക്കെയാണ് തോന്നുന്നു കേട്ടോ. ലൊവീസ, ബ്രൂക്സിൻ്റെ കേട്ടോ, അതും സീക്രട്ട് ഔട്ട്ലെറ്റ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കോസ്മെറ്റിക്സ് സാധനങ്ങളൊക്കെയാണ് കൂടുതലും സീക്രട്ട് ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. ഇംഗ്ലണ്ട് മൽബറി ബ്രാൻഡ് ബാഗുകൾ, മൽബറി ബാഗ്സ് ഉണ്ട്, ബ്രാൻഡഡ് ബാഗ്സിൻ്റെ. കോച്ചിൻ്റെയും ബ്രാൻഡഡ് ഐറ്റംസ്, അതൊക്കെ ബാഗുകൾ കേട്ടോ, ലെതർ ബാഗ്സ് ഒക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്, കമ്പനീസാണ് കേട്ടോ. എന്നെക്കളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ബോസ് ഇങ്ങനെ ഡ്രസ്സിനൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെയും ഡ്രസ് മെറ്റീരിയൽസ് തന്നെയാണ് കൂടുതലും. ഇതും അതുപോലെ ഡ്രസ്സസിനാണ് കൂടുതലും പ്രയോറിറ്റി, ബ്രാൻഡഡ് ഡ്രസ്സസിന്. ലക്കോസ്റ്റി ഡയറക്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ്. റോട്ടൺ, ഡെക്ജൂബ എല്ലാം ഡ്രസ് മെറ്റീരിയൽസിനാണ് ബ്രാൻഡ്. അപ്പം അങ്ങനെയാണല്ലോ, ഡ്രസ്സിനും ഷൂസിനാണല്ലോ. ഇതൊക്കെ ഇങ്ങനെ ഐറ്റംസ്, ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ്. പിന്നെ ബ്രാൻഡഡ് വാച്ചുകളാണ്. എംപാരിയോ, അർമാനി, RM വില്യംസ്, എസ്റ്റാബ്ലിഷ്ഡ് ഇൻ 1932 ഓസ്ട്രേലിയ. എല്ലാം ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, 60% ഓഫ് എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ റേറ്റ് താങ്ങില്ല, അമ്മാതിരി റേറ്റാണ്, നല്ല റേറ്റാണ്. എല്ലാം മോർ ദാൻ 2000 റുപ്പീസ് തൊട്ടിട്ട് ലക്ഷങ്ങൾ വരെ വിലയുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്. അതാണല്ലോ ബ്രാൻഡിൻ്റെ ഗുണം. ബ്രാൻഡഡ് പറഞ്ഞാൽ അതാണല്ലോ റേറ്റ്. കണ്ടല്ലോ വീട്, ഇത് കുട്ടികളുടെയൊക്കെ സാധനമാണ്. സൈഡ് ഇതൊരു ബ്രാൻഡഡ് തന്നെയാണ്. എസ്റ്റാബ്ലിഷ്ഡ് ഇൻ 1902. ഹേർലി എസ്കേപ്പ് ടു ട്രാവൽ ഔട്ട്ഡോറിന് കുറേ പുറത്ത് ട്രാവൽ ചെയ്യാനൊക്കെ പറ്റിയ ക്യാപ്പ്, കോട്ട്, ബാഗ്സ്, ട്രാവൽ ബാഗ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. കാഠ്മണ്ഡു ഇവിടെ ഇതൊക്കെ തന്നെയാണ്, ഡ്രസ്സസ് തന്നെയാണ് ബ്രാൻഡഡ് ആയിട്ട്. ഹെല്ലി ഹാസൻ, അതുപോലെ അഡ്വഞ്ചർ മെഗാ സ്റ്റോർ. വേൾഡിൽ തന്നെ ഏറ്റവും ഫേമസ് ചോക്ലേറ്റ് സ്റ്റോറാണ് ലിൻറ്റ്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചോക്ലേറ്റ് ഭയങ്കര. സ്ട്രാൻഡ് ബാഗ്സ് ബ്രാൻഡഡാണ്. സ്ട്രാൻഡ് ബാഗ്സ് എന്നൊക്കെ ഫുൾ ബാഗുകളാണ്. ഡ്രസ് ഔട്ട്ലെറ്റാണത്. ഷൂസിൻ്റെയൊക്കെ ഏറ്റവും കൂടുതലുള്ളതാണ്. ഇങ്ങനെ കുറേ ഷോപ്സ്. ജോണി, അതുപോലെ പോർട്ട്മാൻസ്, വാൻ ഹുസൈൻ, പോളിറ്റിക്സ്, H&M പറഞ്ഞ ഷോപ്പിൻ്റെ മുന്നിലാണ്. വലിയൊരു ഇതാണ് ഷോപ്പാണ് കണ്ടോ. ഇവിടെ കുട്ടികളിങ്ങനെ പാടിയിട്ടൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. പാടി അവർ
ഏൺ ആൻഡ് ലേൺ എന്നുള്ളതിലേക്ക് The first Melbourne post office was erected on this site in 1850. നേരത്തെ ഉള്ളതാ പണ്ടത്തെ പോസ്റ്റൽ ഹാളുണ്ട്. ബ്രാൻഡഡ് ക്ലോത്ത്സ് H&M പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോഴത്തെ യൂത്തിന് എന്തായാലും അറിയും. അപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള പഴയ പോസ്റ്റൽ ഹാളായിരുന്നു. ഇപ്പോൾ വലിയൊരു പഴയ ഒരു രാജകൊട്ടാരത്തിൻ്റെ പ്രതീതിയൊക്കെ ഉണ്ട് കേട്ടോ. കൊട്ടാരം ലുക്കൊക്കെയാണ്. പണ്ടത്തെ പോസ്റ്റൽ മാളായിരുന്നു ഇത്. വുമൺ സെക്ഷനൊക്കെയാണ്. ഭയങ്കര ബ്രാൻഡഡ് ക്ലോത്ത്സ് ആണ് കേട്ടോ. ഇതൊക്കെ ഏകദേശം $49-50 ഒക്കെയാണ്. ഇതൊക്കെ $1 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ റുപ്പി ഏകദേശം 60 രൂപയാണ്. അപ്പോൾ അറിയാലോ. അപ്പം ജസ്റ്റ് ഇതൊന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ, കാരണം ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ ക്ലോത്ത് ഷോപ്പും കാണിച്ചു കഴിഞ്ഞു. പിന്നെ ഒരു രാജകീയമായ ലുക്കാണ്, റോയൽ ലുക്കാണ് ഇതിൻ്റെ എല്ലാം. ഭയങ്കര മുകളിലൊക്കെ ഉണ്ട്, എല്ലാ ഡ്രസ് മെറ്റീരിയൽസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാം. H&M ഷോപ്പ് എന്താണെന്ന് കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. അവിടെ എല്ലാം ഉണ്ട് നമുക്ക്. ഓക്കെ, അവിടെ നിന്നിറങ്ങി നമ്മൾ നേരെ ബോട്ട് യാർഡിലേക്ക് എത്തുകയാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ബോട്ട്. ഇവിടെ ക്രൗൺ പ്ലാസ ഹോട്ടലല്ലേ. ബിൽഡിങ്സ് ഒക്കെ ഇങ്ങനെ ബോട്ട് യാർഡിൽ കൂടെ ഇങ്ങനെ പോവണം. ഇതാണ് ക്രൗൺ പ്ലാസ. എനിക്കിവിടെ നിന്ന് എടുക്കുമ്പോൾ ക്ലാരിറ്റി കിട്ടുന്നില്ല. നന്ദു നടന്ന് ഓടി വരുന്നു. നൈറ്റ് വ്യൂ ഓഫ് ബോട്ട് യാർഡിൻ്റെ നൈറ്റ് വ്യൂ ആണ് ഇന്നത്തെ DFO വിസിറ്റ്. അതുപോലെ ഈ ബോട്ട് യാർഡ് ഈ വെള്ളത്തിലാണ് കണ്ടോ നിൽക്കുന്നത്. ഇവിടെ ഹോട്ടലും ഉണ്ട് ഈ ബോട്ടിനകത്ത് തന്നെ, ബോട്ട് യാർഡിൽ തന്നെ. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. താങ്ക് യു.